ഇതാണ് അതിൻ്റെ ഡ്രെയിനേജ് എൻ്റെ പാൻ എന്ന് പറയുന്നത്, ഡ്രെയിനേജ് പാൻ. ഇപ്പോൾ ഈ ഭാഗം അടച്ചു വെക്കുക. ഇതിലൂടെയാണ് വെള്ളം പോയിട്ട് ഇങ്ങനെ ഈ പൈപ്പിൻ്റെ പൈപ്പാണ് കാണുന്നത്. പൈപ്പ് ഈ പൈപ്പിൻ്റെ ഉള്ളിലൂടെ ആണ് പുറത്തേക്ക് വരേണ്ടത്. സാറ് കണ്ട അതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ഈ ഇതിൻ്റെ ഉള്ളിൽ കൂട് വെച്ചൊക്കെ ആയിട്ടാണ്. ഇതിൻ്റെ ഡ്രെയിനേജ്. ഇനി ഇതിൻ്റെ ഉള്ളിലത്തെ കവറാണ് കാണുന്നത്. ഫ്രണ്ട് വശം കണ്ടോ സാറ്? ഇതിൻ്റെ ഉള്ളിലൊക്കെ നിറഞ്ഞിട്ട് ഇരിക്കുന്ന ഈ സാധനം. ഇത് പെട്ടെന്ന്